welcome back to my channel Oh My Foodie. ഇന്നത്തെ റെസിപ്പി നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ചിക്കൻ സൂപ്പാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ സൂപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1/2 കിലോ ചിക്കൻ എല്ലോട് കൂടി എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. 2 മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ബട്ടർ, ആവശ്യത്തിന് ഉപ്പ്. വേവിച്ചെടുത്ത ചിക്കനിൽ നിന്നും ചിക്കൻ സ്റ്റോക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ നമ്മൾ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി പ്രിപ്പയർ ചെയ്തെടുക്കാം. ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റോക്ക് ആഡ് ചെയ്യാം. ചിക്കൻ സ്റ്റോക്ക് തിളച്ച് കഴിയുമ്പോൾ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള അരിച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇളക്കിക്കൂടെ കൊടുക്കണം. എന്നാലേ മുട്ടയുടെ വെള്ള വേർതിരിച്ച് കിട്ടുകയുള്ളൂ. മുട്ടയുടെ വെള്ളമെല്ലാം വേർതിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. സൂപ്പ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. കൂടെ നല്ല ചില്ലി വിനീഗർ കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ടേസ്റ്റ് ചെയ്യാനായിട്ട് ഗസ്റ്റ് എടുത്തിട്ടുണ്ട്. എൻ്റെ ചേട്ടായാണ്, മിഥു എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. നമുക്ക് ചില്ലി വിനീഗർ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. കൊള്ളാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ചേട്ടായിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സോ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഓക്കെ, ടേക്ക് കെയർ, ബൈ.